സ്വാഗതം. അപ്പൊ എല്ലാരും നല്ല സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്തായാലും എല്ലാരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് എനിക്കറിയാം, ഞാനും ആഘോഷിച്ചു. അപ്പൊ ഇതിന്റെ നോമ്പ് തുറയുടെയും ആ ഒരു തിരക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും കുറച്ചൊരു സമാധാനപരമായിട്ടുള്ള രീതിയിലായിരിക്കും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പൊ ഇന്നിപ്പോ ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാല് ഒരു എന്താണ്, ഞാന് മോക്കൊന്ന് മുടി കളർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാന് കുറേ നാളായി പറയാൻ തുടങ്ങിയിട്ട്, അവള് എക്സാം കഴിയുന്നതിന് മുന്നേ തൊട്ടേ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ എക്സാം കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാന് ഇന്നിപ്പോ ഉച്ച ഉണ്ടാക്കാതെ, അപ്പൊ ഞാനിന്ന് എന്തായാലും ഒന്ന് കളർ ചെയ്യാനായിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവാണ്. പോകുന്നത് ഇവിടെ നമ്മുടെ വീടിന് അടുത്തുള്ള പാർലർ തന്നെ. ഞാൻ ഇതിന് മുന്നേലത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞാൻ ത്രെഡ് ചെയ്യാൻ പോയി എൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ചാണ് പാർലർ കോഴ്സൊക്കെ പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്, ബ്യൂട്ടി പാർലറില്ലേ ശ്രുതി എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുടെ പാർലറിലാണ് കേട്ടോ പോകുന്ന, ഇവിടെ അടുത്താണ്, നമുക്കിവിടെ അടുത്താണ്. അപ്പോൾ അവൾക്ക് എന്തായാലും കളർ ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും കൂടിയല്ല, ഞാനും അവളും കൂടി പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ കളർ ചെയ്യുന്നതും ആ ബ്യൂട്ടി പാർലറിലുള്ള കുറച്ച് കാര്യങ്ങളും എങ്ങനെയാണ് കളർ ചെയ്യുന്നതൊക്കെ അവർ സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് എടുക്കാം, പറ്റുവാണെങ്കിൽ ഞാനൊരു കുഞ്ഞ് ഫേഷ്യലും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമോയെന്ന് അറിയത്തില്ല, ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ഒത്തിരി നാളുകളായി. അപ്പോൾ എന്തായാലും നോക്കട്ടെ, എൻ്റെ ഫേസൊക്കെ ആകെ ഡള്ളായിട്ട് ഇതൊക്കെ വന്നിട്ടിരിക്കുവാണ്, എന്താണ് ബ്ലാക്ക് സ്പോട്ട് ഒരു വല്ലാതെയായി. അപ്പം ഞാനെന്തായാലും നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ചെയ്യും. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, അപ്പം ഞാൻ ലച്ചും കൂടിയിട്ട് മുടിയുടെ സൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എൻ്റെ ഫേസിൻ്റെ സൗന്ദര്യം ഒന്ന് വർദ്ധിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല, 5 മിനിറ്റ് പോലും യാത്ര ചെയ്യാനായിട്ടില്ല, തൊട്ടടുത്താണ്. അപ്പോൾ ഞാനും അവളും കൂടിയിട്ട് സ്കൂട്ടിയിൽ പോവുകയാണേ. ഇതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതാണ് അവളുടെ പാർലർ, യാൻ ബ്യൂട്ടിക് എന്നാണ് അതിൻ്റെ പേര്. ശ്രുതിക്ക് ഈ പാർലർ മാത്രമല്ല, വേറെ രണ്ട് പാർലറും കൂടി ഉണ്ട് കേട്ടോ, അത് വേറെ വേറെ സ്ഥലത്തൊക്കെ ആയിട്ടാണ്. അങ്ങനെ ഞാനും ലച്ചും കൂടി അകത്തൊക്കെ കയറി ഇരുന്നു. ലച്ച് ഭയങ്കരമായിട്ട് എന്താണ് ഒരു എക്സൈറ്റ്മെൻ്റ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഇങ്ങനെ ഇരിക്കുവാണ് എൻ്റെ മുടിയുടെ കളറൊക്കെ, കാരണം ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന് ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവളുടെ മുഖത്തുണ്ട്. ആ മാസ്ക് വെച്ചിരിക്കുന്നുണ്ട്, അത് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ മുടിയൊന്ന് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്യുന്നുണ്ട്, കാരണം മുടിയുടെ എൻഡ് ചെറുതായിട്ടൊന്ന് ഒരു വല്ലാത്ത രീതിയിലായിപ്പോയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കളർ ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ കളർ ചെയ്തിട്ട് കട്ട് ചെയ്താൽ കളർ ചെയ്യുന്നതും കൂടി കുറച്ചങ്ങ് കട്ടായി പോകത്തില്ല, അപ്പോൾ കുറച്ച് നാൾ പോലും അത് കിടക്കത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മുടിയുടെ എൻഡിൽ എൻഡ് പോർഷനിൽ മാത്രമാണ് കളർ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ എൻഡിൽ മാത്രമായിട്ട് കളർ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലല്ലോ, നമുക്ക് ആവശ്യമില്ലാത്തപ്പോഴത്തേക്കും നമുക്ക് ആവശ്യം എന്താണ് ആവശ്യം കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുറിച്ച് കളയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ മുകളിലോട്ടൊക്കെ ചെയ്യുന്നത് അത്ര സേഫായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പെട്ടെന്ന് നമ്മൾ ഈ കളർ ചെയ്യുമ്പോഴത്തേക്കും എന്താണ് എങ്ങനെ പോയാലും മുടിക്ക് ചെറിയൊരു ഒരു ഇത് വരും, പക്ഷെ അത് നമ്മൾ അത്രത്തോളം കെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഈ മോളെ സംബന്ധിച്ചിടത്തോളം അവൾ വലിയ കെയറിങ്ങൊന്നുമില്ല, അവൾക്ക് കുറേ ട്രെൻഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് അവളുടെ ഒരു പ്രധാന ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുടി നന്നായിട്ടൊക്കെ കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാർലറിൽ ആ ചെയ്യുന്ന കുട്ടിയില്ല, അവളുടെ പേര് അർഷിത എന്നാണ്, അവളും പറഞ്ഞു കേട്ടോ മുടിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവള് ഭയങ്കര ഒരു സന്തോഷത്തിരിക്കുകയാണ്. അങ്ങനെ ആദ്യമേ തന്നെ അവളുടെ ഹെയറിൽ ബ്ലീച്ചാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തത്. നമ്മൾ മുടിയിൽ നമ്മൾ കളർ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റിലെ ബ്ലീച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ കളർ ചെയ്താലും അത് പിടിക്കത്തുള്ളൂ. അപ്പോൾ അവൾ ബ്ലീച്ച് അപ്ലൈ ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനൊന്ന് ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫേഷ്യലൊന്ന് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കയറിയ സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളും കൂടി വന്ന ആ ഹള്ളറിന് തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന കേട്ടോ. അവരുടെ ഫേസൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവർ ഫേഷ്യലിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ മുഖത്ത് ബ്ലീച്ചൊക്കെ ഇട്ടിട്ട് കിടക്കുന്ന സമയത്ത് അവളുടെ ഫസ്റ്റ് പ്രാവശ്യം ഇട്ടിരുന്ന ബ്ലീച്ചില്ലേ, അവളുടെ ഹെയറിൽ ഇട്ടിരുന്ന ബ്ലീച്ച് കഴുകി കളഞ്ഞപ്പോഴത്തേക്കും മുടിയുടെ കളർ ഉണ്ടോ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. ഈ കളറിൽ നമ്മൾ കളർ അപ്ലൈ ചെയ്താലും മുടിക്ക് നമ്മൾ വിചാരിക്കുന്ന കളർ ഏതാണോ അത് വരത്തില്ല, കണ്ടോ. ഈ ഒരു ചെറിയൊരു മാറ്റമേ വന്നിട്ടുള്ളൂ, ഇത് കുറേ കൂടി നല്ല വൈറ്റിഷ് കളറിലോട്ട് വരണം. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്നും കൂടിയിട്ട് ബ്ലീച്ച് ഒന്ന് അപ്ലൈ ചെയ്തു കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നു, ഞാൻ സമയമൊന്നും നോക്കിയില്ല. കുറേ നേരമൊക്കെ അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ടിരുന്നു. അവൾക്ക് ഇങ്ങനെ അവൾ വിചാരിച്ച് ചെന്നുടനെ കളർ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വീട്ടിൽ വരാമെന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ നമ്മൾ അവിടെ ചെന്നിട്ട് ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം അതെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും അതിൻ്റെ ഒരു നീറ്റ്നെസ്സോട് കൂടി നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ രണ്ടാമതും ബ്ലീച്ചൊക്കെ അപ്ലൈ ചെയ്തിട്ട് അവളവിടെ ഇരുന്ന സമയത്ത് ഞാനും ഇങ്ങനെ ഫേസ് ബാക്കി
ഫേഷ്യലിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഡെഡ് സ്കിന്നൊക്കെ മാറ്റുന്നതാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒന്ന് മാറ്റി ഒക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ ഫേസിൽ കണ്ടോ കുറേ ഡാർക്ക് സ്പോട്ടുകളും മുഖക്കുരു വന്നതിൻ്റെ പാടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫേഷ്യൽ മസാജൊക്കെ ചെയ്തു. മസാജ് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ, വളരെ സ്ലോയിലാണ് ചെയ്യുന്നത്. നല്ല രസമായിരുന്നു, നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ കിട്ടുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാക്കൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തേ ഉള്ളൂ. പെട്ടെന്ന് പിന്നെ വീട്ടിലേക്ക് വരേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അധികം നേരം നിട്ടുകൊണ്ട് നിന്നില്ല. ഇപ്പോഴത്തെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴത്തെ എൻ്റെ ഫേസ് കണ്ടോ, ആ ഡൾനെസ് ഒക്കെ കുറച്ചൊന്ന് മാറി ഒക്കെ വന്നിട്ടുണ്ട്. ഡാർക്ക് സ്പോട്ട് അത് പതുക്കെ മാറത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഫേഷ്യൽ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞിട്ട് ലച്ചുവിന് രണ്ടാമതും ബ്ലീച്ചൊക്കെ ഇട്ടിരുന്നതൊക്കെ വാഷ് ചെയ്തപ്പോഴത്തേക്കും ഹെയർ ഇത് ഇങ്ങനെ ഒരു സായപ്പന്മാരുടെയൊക്കെ മുടി പോലെ നല്ല അടിപൊളിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു കളറിൽ നമ്മൾ നമ്മുടെ വിചാരിക്കുന്ന കളർ അപ്ലൈ ചെയ്താലും വരത്തില്ല. അപ്പോൾ അതേ ഒന്നും കൂടി ഒന്ന് ബ്ലീച്ച് അപ്ലൈ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കളറൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതേ കണ്ടു, മൂന്നാമതും ബ്ലീച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താണ് കളർ അപ്ലൈ ചെയ്തു കേട്ടോ. നമ്മൾ ലച്ചു പറഞ്ഞ കളർ എന്ന് പറഞ്ഞത് ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ എടുത്ത കളർ എന്ന് പറഞ്ഞാൽ മിസ്റ്റിക് ബ്ലൂ എന്നോ മിസ്റ്റി ബ്ലൂ എന്നോ ആ ഒരു കളറാണ്. മെട്രിക്സിൻ്റെയോ സ്ട്രീക്സിൻ്റെയോ ഏതോ ഒരു കളറാണ്, ഞാൻ മറന്നുപോയി. ആ ഒരു കളറാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഹെയറൊക്കെ വന്നിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് മുടിയൊക്കെ അപ്ലൈ ചെയ്ത് നല്ല അവളെ നല്ല എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ. മുടിയുടെ കളറൊക്കെ ഇപ്പോൾ മാറും. ഈ ഒരു കളർ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതേ മുടി വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് വൈകി, പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ, അർഷിതയും ഞങ്ങളും മാത്രം. അർഷിത നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ, നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാനും എടുക്കാനും ഒക്കെ പറ്റി. അപ്പോൾ അതേ മുടിയുടെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതൊക്കെയാണ്, നല്ല ഇതൊക്കെയാണ് നല്ല ഇതാണ്. അപ്പോൾ നല്ല അടിപൊളി കളർ, അവൾ വിചാരിച്ച കളർ തന്നെ അവൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവളും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ മുടി നല്ല അടിപൊളിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി മോളുടെ ഒരു ഫോട്ടോയും കൂടി ഞാൻ കൊടുക്കാമേ. ഫ്രണ്ട് ഇതിലുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, അവളെ ജസ്റ്റ് ഒന്ന് എടുത്തത് എൻ്റെ ഫോണിലുണ്ടായിരുന്നു, ഞാനൊന്ന് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഹായ് ഗായ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ രണ്ടുപേരും പാർലറിനൊക്കെ വീട്ടിലെത്തിയിട്ടോ, ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. എത്തിയിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇപ്പോൾ 9:30 9:30 ആയി നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയും സമയം എടുത്തു, കുറച്ച് പ്രൊസീജിയർ നിങ്ങൾ കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഫേഷ്യലൊക്കെ ചെയ്ത് കുഴപ്പമില്ല, മുഖമൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പാടുകളൊക്കെ പതുക്കെയൊക്കെ പോകത്തുള്ളൂ, പാടുകളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, ഒരു ദിവസം കൊണ്ടൊന്നും മാഞ്ഞു പോകത്തില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ കുറേ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഞാനിപ്പോൾ തന്നെ ചെയ്തിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, അങ്ങനെ വന്നൊന്ന് കുളിച്ച് ഫ്രഷായി, നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരുപിടി ചോറും കഴിച്ചോണ്ട് പോയതാണ്, പക്ഷെ ഭയങ്കര വിശപ്പ്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടാക്കി ഒന്ന് കഴിക്കണം, ഒന്ന് കുറച്ചു നേരമൊക്കെ ഒന്ന് വാചകം അടിച്ചൊക്കെ ഇരിക്കണം, പിന്നെ കിടന്ന് ഉറങ്ങണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും മോളെ ഭയങ്കര ഹാപ്പിയായി, ലച്ചുവിന് ഇഷ്ടമായി. കാരണം ഒത്തിരി നാളായിട്ട് അവൾ ആഗ്രഹിച്ചിരുന്ന ഒരു കളറാണ്. പക്ഷേ നമ്മളിങ്ങനെ അത്രയും ലൈറ്റ് കളർ അടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫെയ്ഡാവുന്ന ഒരു പറഞ്ഞു കേട്ടോ, പെട്ടെന്ന് ഫെയ്ഡാവുന്നൊരു കളറാണത്. അപ്പോൾ നമ്മൾ അത്രയും കെയർ ചെയ്താലേ കുറച്ച് നാളത്തേക്ക് അത് ലാസ്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഫെയ്ഡ് ആകുമ്പോഴത്തേക്ക് അത് വെട്ടിക്കളയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ടേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് കഴിക്കട്ടെ. നല്ല ക്ഷീണമുണ്ട്, അവിടെ പോയി വെറുതെയാണ് ഇരുന്നെങ്കിൽ ഭയങ്കര ക്ഷീണം. കുറേ നേരം ഫേഷ്യലിയായിട്ട് ബെഡിൽ കിടന്നപ്പോഴും ഉറക്കമൊന്നും വന്നില്ല. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് എനിക്ക് വീട്ടിലേക്ക് വരേണ്ടി വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് വേറെ ഒന്നും കണ്ടല്ല, കേക്ക് മേടിക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് ഫോൺ കിട്ടാതെ അവർ തിരിച്ചു പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഭാഗ്യത്തിന് പെട്ടെന്ന് എത്തിയതുകൊണ്ട് അവർക്ക് എടുത്ത് കൊടുക്കാൻ പറ്റി. പിന്നെ ഞാൻ കൊടുത്തിട്ട് പിന്നെ വീണ്ടും അവിടേക്ക് പോവുകയാണ് ചെയ്തത്. മോളവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നമുക്കപ്പോൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻസ് ആയിട്ട് ഇടുക. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. അത് ഇനി നല്ല പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.